രണാങ്കണത്തിൽ ചെയ്യുന്ന ഹിംസയും യാഗാഗ്നിയിലെ ജന്തുബലിയും ഹിംസയായി കണക്കാക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ധാർമ്മിക ശാസനങ്ങൾ അനുസരിച്ചായതിനാൽ ഏവർക്കും ഇതുകൊണ്ട് നേട്ടമേ ഉണ്ടാകുന്നുള്ളൂ. കാരണം ബലിക്ക് വിധേയമാകുന്ന മൃഗം പരിണാമ പ്രക്രിയകളിലൂടെ സഞ്ചരിക്കാതെ മനുഷ്യജന്മം പെട്ടെന്ന് നേടുകയും യുദ്ധക്കളത്തിൽ കൊല്ലപ്പെട്ട ക്ഷത്രിയനും ഹോമാദികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ബ്രാഹ്മണനും സ്വർഗലോകവും ലഭിക്കുകയും ചെയ്യും. ഇവിടെ മൃഗബലി ചെയ്യുന്നതിനല്ലേ കലിയുഗത്തിലെ അതിന് പറഞ്ഞിട്ടുള്ള അതിനനുസരിച്ചിട്ടുള്ള അതിന് പ്രാപ്തരായിട്ടുള്ള ബ്രാഹ്മണരും മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കലിയുഗത്തില് പറഞ്ഞിട്ടുള്ളതാണ് യജ്ഞം, സങ്കീർത്തന യജ്ഞമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. കലിയുഗത്തില് ഇങ്ങനെയുള്ള മൃഗബലി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നത് ചൈതന്യ മഹാപ്രഭു അതിനെ എതിർത്തിരുന്നു. അപ്പൊ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് നാമസങ്കീർത്തന യജ്ഞമാണ് അല്ലെ. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നമുക്കറിയാം അതിൽ പങ്കെടുത്ത എല്ലാവർക്കും മോക്ഷം ലഭിക്കുകയുണ്ടായി ഭഗവാന്റെ ആ സാന്നിധ്യത്തില് ശരീരം ഉപേക്ഷിച്ചത് കൊണ്ട് തന്നെ. 32ാമത്തെ ശ്ലോകം. ഇവിടെ ഷത്ത് എന്ന വാക്കിനെ മുറിവേൽപ്പിക്കുക എന്നാണ് അർത്ഥം. ഉപദ്രവത്തിൽ നിന്നും രക്ഷിക്കുന്നവൻ അത്രേ ക്ഷത്രിയൻ. അപ്പൊ ക്ഷത്രിയൻ എന്നുള്ള വാക്ക് മറ്റുള്ളവരെയൊക്കെ സംരക്ഷിക്കുന്നതാണ് അല്ലെ. രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുന്നതാണ് ഒരു ക്ഷത്രിയന്റെ ധർമ്മം. പ്രഭുപാദരിയുടെ പറഞ്ഞു, 2 വഴികളിലൂടെ നിങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ടതുണ്ട്. കൃഷ്ണൻ അർജുനനെ ധർമ്മസങ്കടത്തിലാക്കാൻ ശ്രമിക്കുന്നു. ഈ വഴിയിലോ ആ വഴിയിലോ നിങ്ങൾ യുദ്ധം ചെയ്യണം. നിങ്ങൾ ദേഹബോധത്തിലല്ല എന്ന് കരുതുന്നുവെങ്കിൽ അത് എന്റെ കൽപ്പനയാണ്. നിങ്ങൾ ഒരു ക്ഷത്രിയനാണ്, നിങ്ങൾ യുദ്ധം ചെയ്യണം. 2 വഴികളിലൂടെ നിങ്ങൾ പോരാടേണ്ടത്. ഇതാണ് കൃഷ്ണന്റെ നിഗമനം. 32ാമത്തെ ശ്ലോകം. യദൃച്ഛയാ ചോപപന്നം സർഗാദ്വാരമപാവൃതം സുഖീനാ ക്ഷത്രിയാ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. പാർത്ഥ, യാദൃശികമായി ഇതുപോലൊരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. എന്റെ ഭാവാർത്ഥത്തിൽ ശിവപ്രഭുപാദർ പറഞ്ഞു, ഏതു വിധം ആലോചിച്ചാലും അർജുനൻ പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. ശത്രുക്കളെ ജയിച്ചാൽ അദ്ദേഹത്തിന് രാജാവായി കഴിയാം. യുദ്ധത്തിൽ മരിച്ചാലാകട്ടെ തനിക്കായി തുറക്കപ്പെട്ട സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങൾ പോകാം. 2 വിധമായാലും ഈ യുദ്ധം അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് തന്നെ. ഇത് 33ാമത്തെ ശ്ലോകം. അദച്ഛേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തഥാ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കൈയാളിക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെ പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടി. കാട്ടാള വേഷധാരിയായ പരമശിവനെ പൊരുതി തോൽപ്പിച്ച ശേഷം പ്രസാദിപ്പിച്ച് അദ്ദേഹത്തിൽ നിന്നും പാശുപതാസ്ത്രം സ്വീകരിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു മഹായോദ്ധാവാണെന്ന് എല്ലാവർക്കും അറിയാം. ദ്രോണാചാര്യനും ആശീർവദിച്ച് ഗുരുവിനെ പോലെ ഹിംസിക്കാൻ കഴിവുള്ള ഒരു സവിശേഷ ആയുധം അർജുനന് സമ്മാനിച്ചിരുന്നു. പിതാവായ ദേവേന്ദ്രൻ ഉൾപ്പെടെ അസംഖ്യം പ്രമാണിമാരിൽ നിന്നും വിജയോപഹാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. എങ്കിലും ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയിൽ തനിക്കുള്ള കടമ നിറവേറ്റിയില്ലെന്ന് വരും. അതിനു പുറമെ ഇതേവരെ നേടിയ സൽകീർത്തിയും നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കലാവും. അത് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടി വരുന്നത്. പ്രഭുപാദർ ഇവിടെ പറയുന്നു, യുദ്ധം ചെയ്യാതിരുന്നാലാണ് നരകത്തിലേക്ക് പോകേണ്ടതായിട്ട് വരിക അല്ലെ. നേരത്തെ പാപം ഉണ്ടാവില്ലേ എന്നൊക്കെ ഓർത്ത് വിഷാദവാനായിട്ട് യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലെ. ഇവിടെ യുദ്ധം ചെയ്തില്ലെങ്കിലാണ് നരകത്തിലേക്ക് പോകേണ്ടതായിട്ട്
വരിക എന്ന്. പിന്നീട് 33-ാമത്തെ ശ്ലോകം, 34-ാമത്തെ ശ്ലോകം, 33-ാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്, അവൻ യുദ്ധം ഉപേക്ഷിച്ചാൽ ഒരു ക്ഷത്രിയൻ എന്ന നിലയിലുള്ള തന്റെ പ്രത്യേക കടമ അവഗണിക്കുക മാത്രമല്ല തന്റെ എല്ലാ പ്രശസ്തിയും നല്ല പേരും നഷ്ടപ്പെടുകയും അങ്ങനെ നരകത്തിലുള്ള തന്റെ രാജകീയ പദവിക്കുകയും ചെയ്യും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവൻ നരകത്തിൽ പോകുന്നത് യുദ്ധം കൊണ്ടല്ല, യുദ്ധത്തിൽ പിന്മാറിക്കൊണ്ടാണ്. 34-ാമത്തെ ശ്ലോകം, അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേ വ്യയം സംഭാവിതസ്യ ചാകീർത്തിർ മരണാതതിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും, ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. അപ്പോ ക്ഷത്രിയനായിട്ട് കടമ നിർവഹിക്കാത്ത ഓടി ഒളിക്കുകയാണെങ്കിൽ എല്ലാവരും കുറ്റപ്പെടുത്തും അല്ലെ, അത് മരണത്തെക്കാളും ദുസ്സഹമായിട്ടുള്ളതാണ് ഇങ്ങനെയുള്ള അപമാനം എന്ന് പറയുന്നു. അർജുനൻ യുദ്ധത്തിൽ നിന്നും പിന്മാറിപ്പോകുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നതാണ് നല്ലത് എന്നതാണ് ഭഗവാന്റെ അന്തിമ തീരുമാനം. 35-ാമത്തെ ശ്ലോകം, ഭയാദ്രണാതുപരതം മാംസ്യന്തേ ത്വാം മഹാരഥഃ യേഷാം ചാത്വാം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കരുതും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് തന്റെ തീരുമാനം തുടർന്ന് പറയുന്നു. ദുര്യോധനൻ, കർണൻ മുതലായ മഹാരഥന്മാർ നീ ഭയപ്പെട്ടാണ് സ്ഥലം വിട്ടതെന്നേ കരുതുകയുള്ളൂ. മറിച്ച് സ്വന്തം മുത്തശ്ശനോടും സോദരനോടുമുള്ള കനിവ് കൊണ്ടാണ് എന്ന് ഓർക്കാനിടയില്ല. തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് നീ പോയതെന്ന് മാനിച്ച് നിന്നെക്കുറിച്ച് അവർക്കുള്ള മതിപ്പ് അത്രയും നശിക്കുകയും ചെയ്യും. പിന്നീട് 36-ാമത്തെ ശ്ലോകം, ഹരേ കൃഷ്ണ. ചാറ്റിൽ അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, എല്ലാവരും അറ്റൻഡൻസ് മാർക്ക് ചെയ്യുക. 36-ാമത്തെ ശ്ലോകം, അവാച്യാവാദാംശ ബഹുൻ വദിഷ്യന്തി തവാഹിത നിന്ദസ്തവ സാമർത്ഥ്യം തതോ ദുഃഖതരം നുകീം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും, ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്. അപ്പോ യുദ്ധം ചെയ്യാതെ മാറി നിൽക്കുകയാണെങ്കിൽ എല്ലാവരും ശത്രുക്കളൊക്കെ കുറ്റപ്പെടുത്തും അല്ലെ. അങ്ങനെ കഴിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ യുദ്ധത്തിൽ നിന്നും മാറി നിൽക്കുന്നതെന്ന് പറയും. ഇതിലും ദുഃഖകരമായിട്ട് വേറൊന്നുമില്ല, എന്താണ് ഉണ്ടാവേണ്ടതെന്ന് ഭഗവാനോട് ചോദിക്കുന്നു. ഇവിടെ പറയുന്ന ആളുകൾ എപ്പോഴും നിന്റെ അപകീർത്തിയെ കുറിച്ച് സംസാരിക്കും. മാന്യനായ ഒരു വ്യക്തിക്ക് അപമാനം മരണത്തെക്കാൾ മോശമാണ്. 37-ാമത്തെ ശ്ലോകം, അതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോഷ്യസേ മഹീം തസ്മാത് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റു യുദ്ധം ചെയ്യൂ. ജയം അർജുനന്റെ കക്ഷിക്കാവുമെന്ന് നിശ്ചയിക്കാനാവില്ല, എങ്കിലും യുദ്ധം ചെയ്ത തീരു. രണാങ്കണത്തിൽ വെച്ച് കൊല്ലപ്പെട്ടാലും സ്വർഗലോകങ്ങളിൽ വാഴാമല്ലോ. അപ്പോ യുദ്ധത്തില് കൊല്ലപ്പെടുകയാണെങ്കിൽ സ്വർഗലോകത്തിലെത്തും അല്ലെ, അല്ലെങ്കിൽ യുദ്ധത്തിൽ വിജയിക്കുകയാണെങ്കിലോ സാമ്രാജ്യം ലഭിക്കും. രണ്ടു കൊണ്ടും
എന്തായാലും ഉറച്ചു തീരുമാനിച്ചിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനായിട്ട് പറയുന്നു. മുപ്പത്തിഎട്ടാമത്തെ ശ്ലോകം. സുഖ ദുഃഖേ സമാകൃത്വാ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമോസ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. ഇതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീ പ്രഭുപാദ പറയുന്നു, കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷമോ സന്താപങ്ങളോ ലാഭനഷ്ടങ്ങളെയോ ജയ പരാജയങ്ങളെ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നില്ല. എന്തു ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാവണം എന്നതാണ് ദിവ്യമായ അവബോധം. അവിടെ ഭൗതിക പ്രവർത്തനങ്ങൾക്ക് പ്രതികരണമുണ്ടാവില്ല. സ്വന്തം ഇന്ദ്രിയ സുഖത്തിനായി ചെയ്യുന്ന കർമ്മം സത്വഗുണത്തോടു കൂടിയായാലും രജോ ഗുണത്തോടു കൂടിയായാലും ശുഭാശുഭ ഫലങ്ങൾക്ക് വിധേയമാകുന്നു. എന്നാൽ കൃഷ്ണാബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്ന പോലെ മറ്റോരോടും കടപ്പാടില്ല. അയാൾക്ക് ആരോടും ബാധ്യതയുമില്ല. ഇതിനെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, ദേവർഷീഭൂതാപ്ത നൃണാം പിതൃണാം ന കിങ്കരോ നായ മൃണീച രാജൻ സർവാത്മായ ശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യ കർമ്മം. ദേവർഷിഭൂതാപ്ത നൃണാം പിതൃണാം ന കിങ്കരോ നായ മൃണീച രാജൻ സർവാത്മനായ ശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യ കർത്തം. സർവകർമ്മങ്ങളും ഉപേക്ഷിച്ച് കൃഷ്ണനെ മുകുന്ദന് പൂർണ്ണമായും ആത്മാർപ്പണം ചെയ്തവനെ ദേവന്മാരോടോ ഋഷികളോടോ പൊതുജനങ്ങളോടോ ബന്ധുക്കളോടോ പിതൃജനങ്ങളോടോ മാനവ സമുദായത്തോട് തന്നെയോ കടപ്പാടൊന്നുമില്ല. ശ്രീമദ് ഭാഗവതം 11:5-44 നിന്നും പ്രഭുപാദർ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ആശയം തന്നെയാണ് കൃഷ്ണൻ അർജുനനോട് പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. തുടർന്നുള്ള ശ്ലോകങ്ങളിൽ ഇത് കൂടുതൽ വിശദീകരിക്കപ്പെടും. അപ്പോ ഭഗവാനെ സംതൃപ്തനായി കഴിഞ്ഞാൽ അല്ലെ മറ്റുള്ള ദേവി ദേവന്മാരും എല്ലാവരും സംതൃപ്തരാകും. അപ്പോ ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നവർക്ക് അവർക്ക് മറ്റുള്ള ആരോടും തന്നെ കടപ്പാട് നിർവഹിക്കേണ്ടതായിട്ട് ഇല്ല എന്ന് ഭഗവാനെയാണ് നമ്മൾ സന്തോഷിപ്പിക്കേണ്ടത് അല്ലെ. നമ്മൾ ആ ഉദാഹരണം പഠിച്ചു. ആ വൃക്ഷത്തിന്റെ പേരിൽ വെള്ളം ഒഴിക്കുമ്പോൾ എല്ലാ ശാഖകളിലും എല്ലായിടത്തും ഇലകളിലും എല്ലായിടത്തും ലഭിക്കുന്നത് പോലെ അല്ലെ ഭഗവാൻ സംതൃപ്തനാകുമ്പോൾ എല്ലാവരും ഉപദേവതമാരും മറ്റുള്ളവരും എല്ലാവരും സംതൃപ്തരാകും. മുപ്പത്തിഒമ്പതാമത്തെ ശ്ലോകം. ഏഷാതേ അഭിഹിതാ സാഖ്യേ ബുദ്ധിർയോഗാതിമാം ശൃണു ബുദ്ധ്യായുക്തോ പാർത്ഥ കർമ്മബന്ധം പ്രവഹാസസി. ഇതുവരെ അപകൃതാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തിയില്ലാതെ കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞ് പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തനാവാം. ഭാവാർത്ഥ ശ്രീല പ്രഭുപാദർ പറയുന്നു, യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതത്രേ. തന്റെ പ്രധാന കടമ വിസ്മരിച്ചുകൊണ്ട് യുദ്ധം നിർത്താൻ അർജുനൻ ആഗ്രഹിക്കുന്നു. ധൃതരാഷ്ട്രപുത്രരായ തന്റെ സഹോദരങ്ങളെയും മറ്റുള്ളവരെയും കീഴടക്കി രാജ്യം വാഴുന്നതിനേക്കാൾ അവരെ വധിക്കാതിരിക്കുന്നതാണ് കൂടുതൽ സന്തോഷപ്രദം. രണ്ടു വിധത്തിലായാലും ഇന്ദ്രിയ സുഖമാണ് അടിസ്ഥാന തത്വം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. 40-ാമത്തെ ശ്ലോകം. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്.
നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലുള്ള ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നു. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന കർമ്മം ശാശ്വതമായ ഫലമുളവാക്കുന്നു. അത് പൂർത്തീകരിച്ചില്ലെങ്കിൽ പോലും അതുകൊണ്ട് കൃഷ്ണാബോധത്തോടെയുള്ള കർമ്മം ചെയ്യുന്നവർക്ക് അത് മുഴുവൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി നഷ്ടമാവില്ല. കൃഷ്ണാബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം 1% പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. അടുത്ത തുടക്കം അതിൽ നിന്നാകാം. എന്നാൽ ഭൗതിക തലത്തിലുള്ള പ്രവർത്തനങ്ങൾ പൂർണ്ണമായും വിജയിച്ചില്ലെങ്കിൽ അത് തികച്ചും നഷ്ടമായി ഭവിക്കുന്നു. ഒരു ചെറിയ ശതമാനം കൃഷ്ണാബോധത്തോടെ ആയിരുന്നു അജാമിളൻ പ്രവർത്തിച്ചിരുന്നത്. എന്നിട്ടുള്ള ഒടുവിൽ ഭഗവത് കൃപയാൽ 100% ഫലം അദ്ദേഹത്തിന് അനുഭവിക്കാൻ കഴിഞ്ഞു. ഇതിനെ പറ്റിയിട്ട് ഭാഗവതത്തിൽ 1:5-17 ഒരു നല്ല ശ്ലോകമുണ്ട്. ത്വക്ത്വാസ്വധർമ്മം ചരണാംബുജം ഹരേർ വചന്ന ഭക്വത പദേത്തതോ യതി യത്ര ക്വവാഭദ്ര മധുമുഷ്യക്കിം യത്ര ക്വവാഭദ്ര മഭൂതമുഷ്കിം ക്വവാർത്ത ആപ്തേ അഭജതാം സ്വധർമ്മത. സ്വധർമ്മം ഉപേക്ഷിച്ച് ഒരാൾ കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അത് പൂർത്തിയാക്കാൻ കഴിയാതെ വരികയും ചെയ്തുവെന്നിരിക്കട്ടെ, അയാൾക്ക് എന്ത് നഷ്ടമാണുള്ളത്? നേരെ മറിച്ച് ഭൗതിക പ്രവർത്തനങ്ങൾ ഭംഗിയായി അനുഷ്ഠിച്ചത് കൊണ്ട് അയാൾക്ക് എന്ത് നേടാൻ കഴിയും? ഈ ലോകം മുഴുവൻ കൈവന്നാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ലാഭമാണുള്ളത് എന്ന് ക്രിസ്ത്യാനികൾ ചോദിക്കാറുണ്ട്. അപ്പോ ഇവിടെ പറയുന്നു, സ്വധർമ്മം ഉപേക്ഷിച്ചിട്ട് ഒരാൾ കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അത് പൂർത്തിയാക്കാൻ കഴിയാതെ വരികയും ചെയ്തെന്നിരിക്കലും അയാൾക്ക് എന്ത് നഷ്ടമാണ് ഉള്ളതെന്ന് ചോദിക്കുന്നു. നമ്മള് മറ്റുള്ള കാര്യങ്ങളൊക്കെ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ജന്മത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അത് നമ്മുടെ ഈ ശരീരം നശിക്കുന്നതിനോടെ നശിക്കുന്നതാണ് അല്ലെ. എന്നാൽ നമ്മൾ ചെയ്തിട്ടുള്ള ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊന്നും ഒരിക്കലും നശിക്കില്ല അല്ലെ. അത് എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോപയ. ആ ചെറിയ ചെറിയ നമ്മൾ ചെയ്തിട്ടുള്ള സേവനങ്ങൾ അതൊന്നും ഒരിക്കലും നഷ്ടമായി പോയില്ല അല്ലെ. അത് നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നു എന്ന് പറയും. അതിന്റെ ഉദാഹരണമായിട്ട് ഇവിടെ അജാമിളന്റെ കാര്യം പറയുന്നു അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ അജാമിളന്റെ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചതിനെ കുറിച്ചിട്ട് നമ്മൾ മുന്നേയുള്ള ക്ലാസ്സുകളൊക്കെ ചർച്ച ചെയ്തിരുന്നു അല്ലെ. കുട്ടിക്ക് നാരായണൻ എന്ന് പേരിട്ടിരുന്നു അല്ലെ. ഏറ്റവും ഇളയ കുട്ടിക്ക് നാരായണൻ എന്ന് പേരിട്ടു. അപ്പോ ആ കുട്ടിയെ വിളിച്ചതാണ് അല്ലെ, നാരായണ എന്ന് വിളിച്ചതാണ്. എപ്പോഴും അദ്ദേഹം നാരായണ നാരായണ എന്ന് വിളിച്ചിരുന്നു അല്ലെ. അപ്പോ അതും എന്താണ്, ഭഗവാന്റെ നാമം ഇടുന്നതും അതെന്താണ്, ആ അജ്ഞാത സുഹൃതം അറിയാതെ തന്നെ ഭഗവാന്റെ നാമം ജപിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പോ ആ യമകിങ്കരന്മാർ വന്നപ്പോഴും പേടിച്ചിട്ട് നാരായണ എന്ന് വിളിച്ചു. എന്നാൽ ഭഗവാൻ അത് തന്നെ വിളിച്ചതായിട്ട് സ്വീകരിക്കുകയും അങ്ങനെ യമകിങ്കരന്മാരെ നിന്ന് രക്ഷപ്പെടുത്തുവാനായിട്ട് അവിടെ ഭഗവാന്റെ സേവകരായിട്ടുള്ള വിഷ്ണുദൂതന്മാരെ അയക്കുകയുണ്ടായി. അപ്പോ സാധാരണ രീതിയിൽ ഒരാള് മരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വ്യക്തിയെയാണ് കാണുള്ളൂ അല്ലെ. നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ് വിഷ്ണുദൂതന്മാരെയാണ് അവിടെ വരിക അല്ലെ. അവിടെ യമകിങ്കരന്മാർ ഒരിക്കലും വരും അല്ലെ. മോശം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ യമകിങ്കരന്മാർ വന്നിട്ട് കൊണ്ടുപോകും അല്ലെ. എന്നാൽ ആജാമിളൻ രണ്ടുപേരെയും കാണാൻ സാധിച്ചു. യമകിങ്കരന്മാരും അവിടെ വന്നു, വിഷ്ണു ദൂതന്മാരും അവിടെ വന്നു അല്ലെ. അവര് തമ്മിൽ തർക്കമായി. അവസാനം അവര് യമരാജന്റെ അടുത്ത് പോയിട്ട് പരാതി പറയുകയുണ്ടായി. ഞങ്ങളെ സേവനങ്ങളിൽ നിന്നും തടസ്സപ്പെടുത്തുകയുണ്ടായി. ആർക്കാണ് അതിനെ എന്താണ് അതിനുള്ള അധികാരമുള്ളത്? നിങ്ങളെക്കാളും വലിയ യജമാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് യമരാജനോട് പറയുന്നു. അപ്പൊ യമരാജൻ പറഞ്ഞു, ഞാൻ ഭഗവാന്റെ ഒരു സേവകനാണ്. ഭഗവാൻ തന്നിട്ടുള്ള ഒരു ജോലി ഞാൻ ചെയ്യുന്നത്, ആ ഒരു ചുമതല എനിക്ക് തന്നിട്ടുണ്ട്, അത് ഞാൻ നിർവഹിക്കുന്നുള്ളൂ. അതിന് നിങ്ങളെ സേവകന്മാരാക്കി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോ എന്നെയും ഒക്കെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അപ്പോ നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ, അപ്പോ അവർ പറഞ്ഞു, അജാമിളൻ അദ്ദേഹം മുഴുവൻ മോശം പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം അവസാനം നാരായണ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു മകനെ. അപ്പോ ഭഗവാൻ അത് പറയുന്നു, ആ ഭഗവാന്റെ നാമം ഒരിക്കൽ ജപിച്ചാലും അതും എന്താണ് ഭഗവാന്റെ ഭക്തൻ തന്നെയാണ്. അപ്പൊ ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാരുടെ അടുത്തേക്ക് നിങ്ങൾ പോകരുത്, ഭഗവാന്റെ നാമം ജപിക്കുന്നിടത്തേക്ക് പോകരുത് എന്ന് പറയും. നമ്മള്
നേരിട്ടിട്ടല്ലെങ്കിലും ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കുന്നു. അതിനെക്കുറിച്ചിട്ട് ചൈതന്യ ചരിതാമൃതത്തിലും ഹരിദാസ് ഠാക്കൂർ പറയുന്നു, ചൈതന്യ മഹാപ്രഭുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭു ചോദിക്കുന്നു, ഈ മൃഗങ്ങളെയൊക്കെ വധിക്കുന്നവരും മറ്റുള്ള മൃഗങ്ങളെ തിന്നുന്ന അങ്ങനെയുള്ള വിഭാഗങ്ങളിൽപ്പെട്ട അവർക്കൊക്കെ എങ്ങനെ മോക്ഷപ്രാപ്തി ലഭിക്കും, അവരൊക്കെ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ഹരിദാസ് ഠാക്കൂർ ചോദിച്ചു. ഹരിദാസ് ഠാക്കൂർ പറയുന്നു, അവരും ഒരു തരത്തിലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭഗവാന്റെ നാമം ജപിക്കുന്നു. അവരൊക്കെ തൊട്ടുകൂടാത്തത് എന്ന രീതിയിൽ ഹറാം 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 എന്ന് പറയും അല്ലെ. ഹറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തൊട്ടുകൂടാത്തത്. അപ്പോ അത് ഭഗവാൻ ഹാ രാം, എന്റെ നാമം ജപിക്കുന്നു, ഹാ രാം അല്ലെ, ഹേ രാമ എന്നുള്ളത് ഹാ രാം, അങ്ങനെയായിട്ട് സ്വീകരിച്ചിട്ട് അവർക്ക് മോക്ഷം നൽകുന്നു എന്ന് പറയും. അപ്പോ അതുപോലെ ഇവിടെ അജാമിളൻ കുട്ടിയാണ് വിളിച്ചിട്ടില്ലെങ്കിലും ഭഗവാൻ അത് തന്നെ വിളിച്ചതായിട്ട് കണക്കൂട്ടി. അങ്ങനെ വിഷ്ണുദൂതന്മാരെ അയച്ച് അവിടെ നിന്ന് തൽക്കാലത്തേക്ക് രക്ഷപ്പെടുത്തുകയല്ല, പിന്നീട് കൂടുതൽ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. അപ്പോ അജാമിളൻ കുട്ടിക്കാലത്ത് പിതാവിന്റെ കൂടെ തന്നെ ചെറിയ ഭക്തിയുത സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നീടാണ് ഈ കാട്ടിലേക്ക് പോകുന്നതും അങ്ങനെ ദുസ്സംഗത്തിൽ പെട്ടുപോകുന്നതും ഒക്കെ, അങ്ങനെ ഭഗവാനെ മറന്ന് ജീവിക്കുന്നതൊക്കെ അല്ലെ. അപ്പൊ നല്ല കുട്ടിക്കാലത്ത് ചെറിയ ചെറിയ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ. അതുകൊണ്ട് തീർച്ചയായിട്ടും അതൊരു നഷ്ടമായില്ല. അവസാനം ആ മഹാഭയത്തിൽ നിന്നും ഭഗവാൻ തന്നെ സംരക്ഷിക്കുകയുണ്ടായി. പിന്നീട് 41-ാമത്തെ ശ്ലോകം. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഖാഹനന്ദശ്ച ബുദ്ധയോ അവ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. ഇവിടെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത് കൃഷ്ണാബോധത്തില് ഉറച്ച ബുദ്ധി എന്നുള്ളതാണ് അല്ലെ. വേറെ യാതൊരു വ്യതിചലനവും ഇല്ലാത്ത അല്ലെ, വ്യതിയാനവും ഇല്ലാത്ത ഉറച്ച ബുദ്ധിയോടെ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുക. കൃഷ്ണാബോധത്തില് ഉറച്ചു നിൽക്കുക. എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായാലും എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായാലും എല്ലാം കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് അല്ലെ. അങ്ങനെയുള്ള നിശ്ചയദാർഢ്യം ഉള്ളവര് അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രമാണ് അല്ലെ, ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുക, കൃഷ്ണാബോധം ചെയ്യുക, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക അല്ലെ. ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോടും കൂടിയതാണ്. പ്രഭുപാദരുടെ ബാബ പറയുന്നു, കൃഷ്ണാബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22-62 പറയുന്നു, ശ്രദ്ധാശബ്ദേ വിശ്വാസ കഹേ സുദൃഢ നിശ്ചയ കൃഷ്ണഭക്തി കൈലെ സർവകർമ്മകൃതഹയ. ശ്രേഷ്ഠമായ ഒന്നിൽ ഉറച്ച മനസ്സുണ്ടാവുക എന്നാണ് വിശ്വാസപദത്തിന്റെ നിർവചനം. കൃഷ്ണാബോധപരങ്ങളായ കർമ്മങ്ങളിൽ മുഴുകിയിരിക്കെ ലൗകിക നിയമാനുസൃതമായി കുലപരമ്പരയോടെയോ മനുഷ്യ സമുദായത്തോടോ രാഷ്ട്രത്തോടോ ഉള്ള കടമകൾ ഒരാൾക്ക് നിറവേറ്റേണ്ടതില്ല. അതിന്റെ ഭാവാർത്ഥം പറയുന്നു, വൃക്ഷച്ചുവട്ടിൽ ഒഴിക്കുന്ന ജലം തനിയെ ശാഖകളിലേക്കും ഇലകളിലേക്കും വ്യാപിക്കുന്നത് പോലെ കൃഷ്ണാബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്ന് വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കുവാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും. ഭഗവാൻ സന്തുഷ്ടരാകുകയാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും എന്ന് പറയുന്നു. പിന്നെ അത് പ്രഭുപാദര് ഗുരു അഷ്ടകത്തിലുള്ള അവസാനത്തെ ശ്ലോകം കൊടുത്തിരിക്കുന്നു. ഗുരുവിന്റെ കാരുണ്യത്തെ കുറിച്ചുള്ള ശ്ലോകം. യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ യസ്യ അപ്രസാദാത് നകതി കുതോപി
ധ്യായം സ്തുവം സ്തസ്യ യശസ്ത്രീ സന്ധ്യം വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. ഗുരുപ്രസാദമില്ലാത്ത പക്ഷം കൃഷ്ണാബോധ തലത്തിലേക്ക് പ്രവേശിക്കുവാൻ യാതൊരു മാർഗവുമില്ല തന്നെ. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ കരുണക്കായിക്കൊണ്ട് 3 നേരവും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും പാതാരവിന്ദങ്ങളിൽ പ്രണമിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ ഗുരുവിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഗുരുവിന്റെ കാരുണ്യമുണ്ടെങ്കിൽ, ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഗുരുവിന്റെ കാരുണ്യം ഇല്ലെങ്കിലോ, യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ യസ്യ അപ്രസാദാത് നഗതി കുതോ. ഗുരുവിന്റെ കാരുണ്യം ലഭിക്കുന്നില്ലെങ്കിൽ, അതില്ലെങ്കിലോ കൃഷ്ണാബോധത്തിലേക്ക് പ്രവേശിക്കാൻ യാതൊരു മാർഗവുമില്ല തന്നെ എന്ന് പറയും. അപ്പോ നമുക്ക് ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് ഭഗവാനെ ലഭിക്കുന്നത് അല്ലെ. പലരും വിചാരിക്കും നമുക്ക് എന്തിനാണ് ഭഗവാന്റെയും നമ്മുടെ ഇടയിൽ എന്തിനാണ് ഒരു ഗുരു എന്നൊക്കെ അല്ലെ. നമുക്ക് എന്താ നേരിട്ട് ഭഗവാനെ സമീപിച്ചുകൂടെ എന്നൊക്കെ. അപ്പോ നമുക്ക് അത്രയും ശുദ്ധതയില്ല, നമുക്ക് അത്രയും ക്വാളിഫിക്കേഷൻ ഇല്ല അല്ലെ. അതുകൊണ്ട് ഒരു ഗുരുവിലൂടെ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും അല്ലെ. നമ്മൾ പഠിച്ചു നേരത്തെയുള്ള ക്ലാസ്സുകളിലൊക്കെ ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ് അല്ലെ. അദ്ദേഹത്തിന് ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട് അല്ലെ. അപ്പോൾ നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് അങ്ങനെയുള്ള ഗുരുവിനെ സാധിക്കും അല്ലെ. നമ്മൾ പഠിച്ചു അങ്ങനെയുള്ള ഗുരുവിനെയാണ് നമ്മൾ സമീപിക്കേണ്ടത് അല്ലെ. ശ്രീമദ് ഭാഗവത്തിൽ പറയുന്നു ഗുരു അല്ലെ, ഗുരുർന സസ്യ സ്വജനേന സസ്യ പിതാന സസ്യ ജനനീ സസ്യ ദൈവന്ന തസ്യ നപതി സസ്യ നമോ ചെയ്യതേ സമുപേത മൃത്യു. നമോ ചെയ്യതേ സമുപേത മൃത്യു. അപ്പോ അങ്ങനെയുള്ള ഗുരുവിനെയാണ് സ്വീകരിക്കേണ്ടത്. നമ്മളെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവിനെ അല്ലെ. അല്ലാതെ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തരുന്ന മാജിക് കാണിച്ചിട്ട് ഓരോ കാര്യങ്ങൾ വായുവിൽ നിന്ന് എടുക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്ന അല്ലെ, അങ്ങനെയുള്ള ആ സിദ്ധികളൊക്കെ കാണിച്ചിട്ട് ആൾക്കാരെയൊക്കെ അത്ഭുതപ്പെടുന്ന അങ്ങനെയുള്ള ഗുരുക്കന്മാരെ എല്ലാം നമുക്ക് വേണ്ടത്. നമ്മളെ ഈ ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഗുരുവിനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് അല്ലെ. അങ്ങനെയുള്ള ഗുരുവാണ് ശ്രീല പ്രഭുപാദർ അല്ലെ. നമുക്ക് പറഞ്ഞു തരുന്നു ഈ ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് അല്ലെ. കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിച്ച് 4 യമനിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും അല്ലെ. അതിനാണ് പ്രഭുപാദര് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ ആക്കിയിട്ടുണ്ട് ലോകം മുഴുവനായിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട്. അപ്പൊ അദ്ദേഹം ശിഷ്യന്മാർക്കൊക്കെ ദീക്ഷയൊക്കെ നൽകി അവരൊക്കെ സ്വീകരിക്കുന്നു. അവരൊക്കെ ഗുരു പ്രഭുപാദർക്ക് നൽകുന്നു. അങ്ങനെ ആ പരമ്പരയിലൂടെ പ്രഭുപാദരുടെ ഗുരുവിനെ അങ്ങനെ ആ ഗുരു പരമ്പരയിലൂടെ ഭഗവാനിലേക്ക് എത്തിച്ചേരും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ പരമ്പരയിലെ ആചാര്യനായിട്ടുള്ള മധ്വാചാര്യരുടെ അവതാര ദിനമാണ് ഇന്നലെ, ആവിർഭാവ ദിനമാണ്. മധ്വാചാര്യർക്ക് നമ്മുടെ ആ പരമ്പരയിലെ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത് ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങി അല്ലെ. മധ്വ എന്ന് പറയുന്നത് മധ്വാചാര്യരാണ് 5ാമതായിട്ട് മധ്വാചാര്യർ, പിന്നെ ഗൗഡിയ ചൈതന്യ മഹാപ്രഭു 22ാമതായിട്ട് വന്നു ഗൗരംഗ മഹാപ്രഭു. അപ്പോ ആ പരമ്പരയിൽ 5ാമത്തെ ആചാര്യനാണ് മധ്വാചാര്യൻ അല്ലെ. അപ്പൊ അങ്ങനെ ആ പരമ്പരയിൽ കൂടിയാണ് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നത് അല്ലെ. അപ്പോ ഭഗവാന്റെ കാരുണ്യവും അങ്ങനെ ആ പരമ്പര വഴി തന്നെയാണ് നമുക്ക് ലഭിക്കുക. അപ്പൊ നമ്മള് ഗുരുവിനെ 3 നേരവും പ്രണമിക്കാനായിട്ട് ഇവിടെ പറയുന്നു. ആ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറിന്റെ ഗുരു അഷ്ടകത്തിൽ പറയുന്നു 3 നേരവും. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ കരുണക്കായി 3 നേരവും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും പാതാരവിന്ദങ്ങളിൽ പ്രണമിക്കുകയും ചെയ്യും. പിന്നീട് 42, 43 ശ്ലോകങ്ങള്. യാമിമാം പുഷ്പിതാം വാചം പ്രവത്യന്ത്യാ വിപശ്ചിതഃ വേദവേദാരഥപാർഥ നാന്യദസ്തീതി വാദിനഃ കാമാത്മനാഃ സർഗപരാ ജന്മകർമ്മ ഫലപ്രദാം ക്രയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യാഗതിം പ്രതീം. സ്വർഗലോക പ്രാപ്തിക്ക്
സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. ഇപ്പോ നമ്മൾ ഗോലോക ചാർട്ടിൽ കണ്ടു അല്ലെ, സ്വർഗം എന്നൊക്കെ പറയുന്നത് അവിടെ കുറച്ച് സുഖം കൂടുതൽ ഉണ്ടാവും അല്ലെ, കുറച്ചു കാലം കൂടുതൽ വർഷങ്ങള് ജീവിക്കാം സുഖ സൗകര്യങ്ങളോടെ അല്ലെ. എന്നാൽ അവിടെ നിന്നും തിരിച്ചു വരണം. ഭഗവാൻ പറയുന്നുണ്ടല്ലേ, ആ ബ്രഹ്മഭുവനാർലോക പുനരാവർത്തിന അർജുന. ബ്രഹ്മലോകത്തോളം പോയാലും നമ്മുടെ പുണ്യങ്ങൾ ക്ഷയിക്കുമ്പോൾ വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരണം അല്ലെ. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അപ്പോ സ്വർഗലോകം എന്നല്ല നമ്മുടെ ലക്ഷ്യം അല്ലെ, ആ ഭഗവത് ധാമത്തിലേക്കാണ് എത്തിച്ചേരേണ്ടത് അല്ലെ. എവിടെ പോയാൽ പിന്നീട് തിരിച്ചു വരവില്ല, അവിടെയാണ് നമുക്ക് എത്തിച്ചേരേണ്ടത്. അപ്പോ ഇങ്ങനെ ഇവിടെ സ്വർഗലോക പ്രാപ്തിയും ധന്യമായ പുനർജന്മ പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലോപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങൾ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖ പൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ അവർക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഈ ഭക്തിയുത ഭഗവത് സേവനത്തെ കുറിച്ച് അറിയില്ല അല്ലെ. നമുക്കുമൊക്കെ പ്രഭുപാദരാണ് ഈ ഭക്തിയുത ഭഗവത് സേവനത്തെ കുറിച്ചിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ. നമ്മളുമൊക്കെ, ഞാനൊക്കെ, നിങ്ങളെയൊക്കെ അറിയില്ല, ഞാനൊക്കെ ഇതുപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം എന്നാണ് കരുതിയിട്ടുള്ളത് അല്ലെ. കുറെ സമ്പത്ത് അങ്ങനെയുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള ഭൗതിക കാര്യങ്ങളൊക്കെ. എന്നാൽ പ്രഭുപാദരാണ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളാണ് അല്ലെ. ഭഗവാന്റെ സേവകൻ എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള സ്വരൂപം. ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുകയാണ് നമ്മുടെ ഈ മനുഷ്യജന്മത്തിന്റെ പ്രധാന ഉദ്ദേശം തന്നെ എന്നുള്ളത് അല്ലെ. മറ്റുള്ള ഈ ഭൗതികമായിട്ട് നേടുന്ന എല്ലാ കാര്യങ്ങളും അതൊക്കെ നശിക്കും അല്ലെ. സ്വർഗത്തിലേക്ക് പോയാലും തിരിച്ചു വരും അല്ലെ. വീണ്ടും ഇവിടെ ജന്മം എടുക്കാം. പല ആൾക്കാരും പറയും ഇവിടെ തന്നെ വീണ്ടും ജനിക്കാനായിട്ട് അല്ലെ, കുറച്ചുകൂടി ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വീണ്ടും വീണ്ടും ഇവിടെ ജന്മം എടുക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെ. അതൊക്കെ ശരിയായ തീരുമാനങ്ങളല്ല. അവർക്കൊക്കെ അവരുടെ പ്രഭുപാദർ പറയുന്നു അല്പബുദ്ധികള് അതില് ആസക്തരാവുന്നു എന്ന് പറയുന്നു. പിന്നീട് 44-ാമത്തെ ശ്ലോകം. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധോ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഇവിടെ ഭൗതിക ഐശ്വര്യങ്ങൾ കൂടുതലുള്ളത് അല്ലെ, പിന്നെ സുഖാനുഭവങ്ങളിലൊക്കെ അത്യാസക്തരായ ഇവർക്കൊന്നും ഇവകളാൽ പരിഭ്രാന്തരായവർക്ക് ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അമിതമായിട്ടുള്ള സമ്പത്ത് അല്ലെ, അമിതമായിട്ടുള്ള അധികാരം, ഇതൊക്കെ നമ്മളെ വഴിതെറ്റിക്കും. അപ്പോൾ നേർക്ക് ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല അല്ലെ. ഇത് 45-ാമത്തെ ശ്ലോകം. ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യോ ഭവ അർജുന നിർദ്ദന്തോ നിത്യസത്യസ്തു നിർയോഗാക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭ നഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ. സത്വരജോ തമോ ഗുണങ്ങൾ അല്ലെ. പിന്നെന്താണ് ദ്വന്ദ്ം എന്ന് പറയുന്നത് അല്ലെ,
സുഖം, ദുഃഖം, ചൂട്, തണുപ്പ്, അല്ലെ, അങ്ങനെ ശത്രു, മിത്രം, അങ്ങനെയുള്ള ആ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ, ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നൊക്കെ മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കാനായിട്ട് ഭഗവാനോട് പറയുന്നു. അതിന്റെ ഭാവാർത്ഥ ശിവപ്രഭുപാദർ പറയുന്നു, ഇന്ദ്രിയ സുഖങ്ങളുടെ മേഖലയിൽ നിന്നും സാമാന്യ ജനങ്ങളെ പതുക്കെ അതീന്ദ്രിയത്തിലേക്ക് ഉയർത്തുവാൻ വേണ്ടിയിട്ടാണ് വേദങ്ങൾ കാമ്യകർമ്മങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോ വേദങ്ങളുടെയൊക്കെ ഉദ്ദേശം, അല്ലെ, ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, നാരദമുനി വ്യാസദേവന്റെ അടുക്ക വന്നിട്ട് എല്ലാ വേദങ്ങൾ എഴുതിയിട്ടും വ്യാസദേവന് പൂർണ്ണ തൃപ്തി ഉണ്ടായില്ല, അല്ലെ. അങ്ങനെ അപ്പോഴവിടെ നാരദമുനി വരികയും നാരദമുനി പറയുന്നുണ്ട്, അല്ലെ, ഇതിലൊന്നും കൃത്യമായിട്ട് ഭഗവാനെ കുറിച്ചിട്ടോ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് ഭക്തി സേവനത്തെ കുറിച്ചൊന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോ അത് നീ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് ശ്രീമദ് ഭാഗവതം എഴുതുന്നത്, അല്ലെ. അപ്പൊ ഇവിടെ വേദങ്ങളിലെയും അങ്ങനെയുള്ള കാമ്യകർമ്മങ്ങളൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ പടിയായിട്ട് കാര്യങ്ങൾ എല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെയുള്ള വേദങ്ങളിലൊക്കെ നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ എല്ലാവരും ഇങ്ങനെയുള്ള കാമ്യകർമ്മങ്ങൾ, കർമ്മകാണ്ഡത്തെ മാത്രം ആശ്രയിക്കുന്നവരായിട്ട് മാറുകയുണ്ടായി. കർമ്മകാന്ഡം, പിന്നീട് ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം, ഇങ്ങനെ പടിപടിയായിട്ട് എല്ലാവരും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനൊക്കെ ആയിരുന്നു വ്യാസദേവനെ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ എല്ലാവരും ആദ്യത്തെ ആ സ്റ്റെപ്പിൽ തന്നെ, കർമ്മകാന്ഡത്തിൽ തന്നെ ഇതാണ് ശരിയായിട്ടുള്ള നമ്മുടെ ഉദ്ദേശം എന്ന് കണക്കാക്കി അങ്ങനെ ജീവിച്ചിരുന്നു, അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് നാരദമുനി അതിനെ കൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറയുകയും പിന്നീട് ശ്രീമദ് ഭാഗവതം രചിക്കാനായിട്ട് പറയുകയും ഉണ്ടായത്. അപ്പൊ ഇവിടെ പറയുന്നു, അർജുനാകട്ടെ തന്റെ സുഹൃത്തും ശിഷ്യനും എന്ന നിലയിൽ വിജ്ഞാനത്തിന്റെ വേദാന്ത തത്വശാസ്ത്രങ്ങളുടെ അതീന്ദ്രിയ മേഖലയ്ക്ക് ഉയരണമെന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവയ്പാണ് ബ്രഹ്മജിജ്ഞാസ, അഥവാ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. എല്ലാ ജീവജാലങ്ങളും നിലനിൽപ്പിനു വേണ്ടി ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച ശേഷം ഭഗവാൻ ജീവിക്കേണ്ടത് എങ്ങനെയെന്നും ഭൗതികതയുടെ ഊരാക്കുടുക്ക് കഴിക്കേണ്ടത് ഏത് വിധമെന്നും ഉപദേശിക്കുന്ന വൈദിക വിജ്ഞാനം ജീവാത്മാക്കൾക്ക് നൽകുകയും ചെയ്തു. ഇന്ദ്രിയ സുഖങ്ങൾക്കായുള്ള പ്രവർത്തനം, അതായത് കർമ്മകാന്ഡം എന്ന വിഭാഗം അവസാനിച്ചതിനു ശേഷം വേദവിഭാഗങ്ങൾ തന്നെ ഒന്നായ ഉപനിഷത്തുക്കളിലൂടെ ആത്മസാക്ഷാത്കാരത്തിനുള്ള അവസരവും നൽകപ്പെട്ടിട്ടുണ്ട്. അതീന്ദ്രിയ ജീവിതത്തിന്റെ തുടക്കം കുറിക്കുന്നവയത്രേ ഉപനിഷത്തുക്കൾ. പഞ്ചമവേദം എന്ന് പറയപ്പെടുന്ന മഹാഭാരതത്തിന്റെ ഒരു ഭാഗമാണ് ഭഗവത്ഗീത, അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിലെ മഹാത്മ്യത്തിലെ ശങ്കരാചാര്യർ പറയുന്നു, അല്ലെ, എല്ലാ ഉപനിഷത്തുക്കളുടെ എല്ലാറ്റിന്റെയും സാരമാണ് ഈ ശ്രീമദ് ഭഗവത്ഗീത എന്ന് പറയുന്നത്, അല്ലെ. എല്ലാ ശാസ്ത്രങ്ങളുടെയും സത്താണ്, അല്ലെ. ഇത് ഒന്ന് മാത്രം മതി ഈ കലിയുഗത്തിൽ എന്ന് ശങ്കരാചാര്യർ പറയുന്നു. ാമത്തെ ശ്ലോകം. യാവാനർത്ഥ ഉദപാനേ സർവദാ സംപ്ലുതോദകഃ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യങ്ങളെല്ലാം വലിയ ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായത് എന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാനാവുന്നതാണ്. അതിന്റെ ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ള ശ്ലോകം കൊടുത്തിരിക്കുന്നു. 3:33 പറയുന്നത്, അഹോബദശ്വജോ അദോകരീയാൻ യജ്ജിഹാഗ്രേ വർത്തതേ നാമ തുഭ്യം തേ പുസ്തപസ്തേ ചുഹു സ്നസ്നുമാര്യ ബ്രഹ്മാനുചുർനാമ ഗൃണന്തിയേതേ. ഭഗവാനെ, അവിടുത്തെ തിരുനാമം സദാ ജപിക്കുന്നവൻ ചണ്ടാലകുലത്തിലാണ് പിറന്നതെങ്കിൽ കൂടി ആത്മസാക്ഷാത്കാരത്തിന്റെ അത്യുന്നത നിലയിലെത്തിയിരിക്കുന്നു.
അത്തരം ഒരാൾ എല്ലാ തീർത്ഥസ്ഥലങ്ങളിലും സ്നാനം കഴിച്ച ശേഷം പലതവണ വൈദിക സാഹിത്യങ്ങൾ വായിക്കുകയും നിർദ്ദിഷ്ടങ്ങളായ സകല തപോയജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ടാവണം. അയാൾ ആര്യന്മാരിൽ ഉത്തമനായി കരുതപ്പെടും. ഇവിടെ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നവര് അല്ലെ, ഒരു ചണ്ടാല കുലത്തിൽ പിറന്നിട്ടുള്ളതാണെങ്കിൽ കൂടും ആത്മസാക്ഷാത്കാരത്തിന്റെ അത്യുന്നത നിലയിലെത്തിയിരിക്കുന്നു പറയുന്നു. അങ്ങനെ അത്തരം ഒരാൾ എല്ലാ തീർത്ഥസ്ഥലങ്ങളിലും സ്നാനം കഴിച്ച ശേഷം പലതവണ വൈദിക സാഹിത്യങ്ങൾ വായിക്കുകയും വേദനിർദ്ദിഷ്ടങ്ങളായ സകല തപോയജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ടാവണം. അയാൾ ആ ആര്യന്മാരിൽ ഉത്തമനായി കരുതപ്പെടുമെന്ന്. ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ അത് അത്രയും മഹത്തരമായിട്ടുള്ള കാര്യമാണ് അല്ലെ. അപ്പോ നമ്മൾ അനേകം ജന്മങ്ങൾ, അനേകം ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ കറങ്ങി തിരിച്ചിട്ടാണ് അവസാനം നമുക്ക് ഗുരുവിന്റെയും ഭഗവാന്റെയും ഒക്കെ കാരുണ്യം കൊണ്ട് കൃഷ്ണാബോധം ലഭിക്കുന്നത് അല്ലെ. ബ്രഹ്മാണ്ഡേ പ്രമുദേക്കോൻ ഭാഗ്യവാജ്യു ഗുരു കൃഷ്ണ പ്രസാദേപായി ഭക്തി ലതാപീച്ച്. അനേക ജന്മങ്ങൾ, നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടില്ല, എത്രയോ ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് അവസാനം ഗുരുവിന്റെയും ഭഗവാന്റെ ഒക്കെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കൃഷ്ണാബോധത്തിൽ എത്തിച്ചേരാനും ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഒക്കെ സാധിക്കുന്നത് അല്ലെ. അത്രയും ഭാഗ്യം ഉള്ളവരാണ് അല്ലെ. നമുക്ക് ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനും അല്ലെ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാനും സാധിക്കുന്നത്. ഇതിന്റെ ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർ പറയുന്നു, വേദോക്ത ക്രിയകളിൽ നിർദ്ദിഷ്ടങ്ങളായ നിബന്ധനകൾ അനുസരിക്കുന്നതിനും വേദാന്തവും ഉപനിഷത്തുക്കളും ഉൾക്കൊള്ളുന്ന പ്രമാണങ്ങളെല്ലാം പഠിക്കുന്നതിനും ഇക്കാലത്തെ സാധാരണ മനുഷ്യന് സാധ്യമല്ല. വേദോദിഷ്ടമായതെല്ലാം നിറവേറ്റാൻ ഒട്ടേറെ സമയവും ശക്തിയും ജ്ഞാനവും വിഭവങ്ങളും ആവശ്യമുണ്ട്. ഇന്ന് അതെല്ലാം അസാധ്യമാണ്. എന്നാൽ പതിതാത്മാക്കൾക്കെല്ലാം വിമോചകനായ ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത് പോലെ ഭഗവാന്റെ തിരുനാമം ഉരുവിടുന്നത് കൊണ്ട് തന്നെ വൈദിക സംസ്കാരത്തിന്റെ പരമ ഉദ്ദേശം നിറവേറ്റപ്പെടും. ഒരു വിശിഷ്ട വേദപണ്ഡിതനായ പ്രകാശാനന്ദ സരസ്വതി ചൈതന്യ മഹാപ്രഭുവിനോട് ചോദിക്കുകയുണ്ടായി, അങ്ങ് വേദാന്ത സിദ്ധാന്തം പഠിക്കുന്നതിന് പകരം ഒരു വികാര ജീവിയെ പോലെ ഭഗവത് നാമം പാടിക്കൊണ്ട് നടക്കുന്നത് എന്തിനാണ് എന്ന്. മറുപടി ഇതായിരുന്നു, എന്റെ ഗുരുവിന് ഞാനൊരു പരമവിഡ്ഢിയാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് കൃഷ്ണ ഭഗവാന്റെ നാമം ഉരുവിട്ടുകൊള്ളാൻ ഉപദേശിച്ചു. അങ്ങനെ ചെയ്ത് ഞാനൊരു ഭ്രാന്തനെ പോലെ വികാരാവിഷ്ടനായി. അതിൽ തന്നെ പ്രഭുപാദർ പറയുന്നു, ഈ കലിയുഗത്തിൽ ജനങ്ങൾ പ്രായണ മൂഢന്മാരാണ്. വേദാന്തം മനസ്സിലാക്കാൻ വേണ്ടുന്നത്ര വിദ്യാഭ്യാസം അവർക്കില്ല. വേദാന്തത്തിന്റെ പരമ ഉദ്ദേശം അപരാധമന്യേ ഭഗവത് നാമം ഉരുവിടുന്നത് കൊണ്ട് തന്നെ നിറവേറ്റുന്നുണ്ട്. വൈദിക ജ്ഞാനത്തിന്റെ ഉച്ചകോടിയാണ് വേദാന്തം. അതിന്റെ സ്രഷ്ടാവും ജ്ഞാതാവും കൃഷ്ണ ഭഗവാൻ തന്നെ. ഭഗവത് നാമ ജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ ഇവിടെ ചൈതന്യ മഹാപ്രഭു ആരാണ്? സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീത 15:15 പറയുന്നു, പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. സർവസ്യജാഹം സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനം അബോധം വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. വേദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് വേദവ്യാസൻ, കൃഷ്ണദ്വൈപായന വ്യാസൻ, ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് അല്ലെ. വ്യാസദേവൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ടും അവതരിച്ചിട്ടുള്ളത് അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ടുള്ളത്. ഇപ്പൊ വേദങ്ങളിലൂടെയൊക്കെ അറിയേണ്ടതും ആ ഭഗവാനെ കുറിച്ചാണ്. എല്ലാ വേദങ്ങളും അറിയുന്നത് ആ ഭഗവാനാണ് അല്ലെ. ആ ഭഗവാൻ പ്രകാശാനന്ദ സരസ്വതിയുടെ അടുത്ത് എന്താണ് പറഞ്ഞിട്ടുള്ളത്? എന്റെ ഗുരു പറഞ്ഞു ഞാനൊരു മൂഢനാണ്, അതുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി എന്ന് പറയുകയുണ്ടായി എന്ന്. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉദ്ദേശം വേറെയായിരുന്നു. മായാവാദി സന്യാസിമാരായിട്ടുള്ള ആ പ്രകാശാനന്ദ സരസ്വതിയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ട് ആയിരക്കണക്കിന് 60,000-ത്തിലധികം ശിഷ്യന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോ അവരെയൊക്കെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരണമായിരുന്നു. അതിനു വേണ്ടിയിട്ടായിരുന്നു. അവരൊക്കെ മായാവാദികളായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് മായാവാദി നിന്ന് സന്യാസം സ്വീകരിക്കുകയുണ്ടായി ചൈതന്യ മഹാപ്രഭു. മായാവാദിയിൽ നിന്നും സന്യാസം സ്വീകരിച്ച ഒരു മായാവാദി സന്യാസിയായിട്ട് നടക്കുകയുണ്ടായി. ഉദ്ദേശം എന്തായിരുന്നു? അവരെയൊക്കെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട്. അപ്പൊ അങ്ങനെ അവര് അവിടെ കാണുകയുണ്ടായി ചൈതന്യ മഹാപ്രഭു ഒരു സ്ഥലത്ത് ഒരു മൂലയിൽ ഒഴിഞ്ഞിരുന്നിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു. അപ്പോ അവരൊക്കെ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടപ്പോൾ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ തേജസ് കൊണ്ട് അവരുടെയൊക്കെ
തേജസ് മങ്ങിപ്പോയി. അവർക്കൊക്കെ ചൈതന്യ മഹാപ്രഭുവിലെ എന്തോ അങ്ങനെയുള്ള അത്ഭുതകരമായിട്ടുള്ള കാര്യം കാണാനായിട്ട് സാധിച്ചു. അപ്പോ അവരൊക്കെ അവരെ കൂട്ടത്തിലേക്ക് വിളിക്കുകയുണ്ടായി. എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഥലത്തിരുന്നിട്ട് നാമം ജപിക്കുന്നത്? നിങ്ങള് വേദാന്തമൊക്കെ പഠിക്കൂ, വേദാന്തത്തെ കുറിച്ചൊക്കെ പറയുക എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോ ചൈതന്യ മഹാപ്രഭു അവരോട് അങ്ങനെ പറയുകയുണ്ടായി. എന്നാൽ പിന്നീട് വേദാന്തത്തെ കുറിച്ചൊക്കെ എല്ലാ കാര്യങ്ങളും ചൈതന്യ മഹാപ്രഭു ആ പ്രകാശാനന്ദ സരസ്വതിക്കും മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, വേദാന്ത സാരത്തിന്റെ സത്ത ഇതാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അങ്ങനെ അവരൊക്കെ കൃഷ്ണ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി. അവരെ അതിന്റെ ഉദ്ദേശം വെച്ചിട്ടാണ് അങ്ങനെ ചൈതന്യ മഹാപ്രഭു ഒരു മൂഢനായിട്ട് അഭിനയിക്കുകയും മായാവാദിയിൽ നിന്ന് സന്യാസം സ്വീകരിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ മായാവാദികളോട് പോരാടാനായിട്ടുണ്ടായിരുന്നു മധ്വാചാര്യരും. ഇന്നത്തെ ദിവസം മധ്വാചാര്യരുടേതാണ് അല്ലെ. അപ്പൊ ആ മധ്വാചാര്യർ ഗുരുകുലത്തിലൊക്കെ പഠിച്ചിട്ട് 8 വയസ്സിൽ തന്നെ ഗുരുകുലത്തിലൊക്കെ പോയിട്ട് അവിടെ നിന്നെല്ലാം പഠിച്ചു. അപ്പൊ അവിടെ പോയിട്ടും കളിക്കും, പലതരത്തിലുള്ള കളികളിലൊക്കെ ഏർപ്പെട്ടു. അപ്പോ അവിടുന്ന് ഗുരുകുലത്തിലെ അധ്യാപകൻ പറഞ്ഞു, നീ പഠനത്തിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, നീ കളിക്കുകയാണ്, നീ എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളത് അതൊക്കെ പറയൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ള കാര്യം, ഇന്ന് പഠിപ്പിച്ചിട്ടുള്ള കാര്യം, ഇനി ഭാവിയിൽ പഠിപ്പിക്കാൻ പോകുന്ന കാര്യമൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണ്ടായി. അപ്പൊ അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഇത് പറഞ്ഞു, നീ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ഇനി നീ ഗുരുകുലത്തിൽ നിന്നും വരേണ്ട എന്ന് പറയുകയുണ്ടായി. പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം മധ്വാചാര്യർ അദ്ദേഹത്തിന്റെ പിതാവിനോട് പറയുകയുണ്ടായി, അന്നത്തെ സമയത്ത് ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം എല്ലായിടത്തും പ്രചരിക്കുന്ന സമയമായിരുന്നു. ഭഗവാനും നമ്മളും ഒന്നാണ് എന്നുള്ളതും, പിന്നെ ഭഗവാൻ ഇല്ല എന്നുള്ള തരത്തിലും നിരീശ്വരവാദികളും അങ്ങനെ മായാവാദികളും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അപ്പോ ആ സമയത്ത് അദ്ദേഹത്തിന്റെ പിതാവിനോട് മധ്വാചാര്യർ പറയുകയുണ്ടായി, 10 വയസ്സുള്ള കുട്ടി പറയുകയുണ്ടായി, എനിക്ക് അദ്വൈത സിദ്ധാന്തത്തെയൊക്കെ എതിർക്കണം, മായാവാദികളെയൊക്കെ എതിർക്കണം, എനിക്ക് എല്ലാവർക്കും കൃഷ്ണാബോധം നൽകണം, ഈ കൃഷ്ണാബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കണം, ഈ വൈഷ്ണവിസം എല്ലായിടത്തും എത്തണം എന്നൊക്കെ പറയുകയുണ്ടായി. വൈഷ്ണവ ധർമ്മം എല്ലായിടത്തും, ലോകത്തിൽ എല്ലായിടത്തും പ്രചരിക്കണം. അപ്പോ അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞു, നീ എന്ത് വിചാരിച്ചിട്ടാണ് പറയുന്നത്? ഈ ശങ്കരാചാര്യർ ഒരു സാധാരണ വ്യക്തിയല്ല, അദ്ദേഹം ലോകം മുഴുവൻ അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിച്ചു കഴിഞ്ഞു, ഇനി നിനക്ക് അതിനെ മാറ്റിയെടുക്കുക പ്രയാസമാണ് എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോ അദ്ദേഹത്തിന്റെ പിതാവ് കയ്യിലുള്ള ഒരു ഉണക്ക് കമ്പ് ഉണ്ടായിരുന്നു മധ്വാചാര്യരുടെ കയ്യിൽ. ആ കമ്പ് കാണിച്ചിട്ട് അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന ആ കമ്പ്, ഉണക്ക് കമ്പ്, മരത്തിന്റെ ചെറിയ കഷ്ണം, അത് നീ ഒരു മരമാക്കി മാറുമെങ്കിൽ, അത് നീ നട്ടിട്ട് ഒരു മരമായിട്ട് മാറുമെങ്കിൽ ഈ കൃഷ്ണാബോധം എല്ലായിടത്തും പ്രചരിക്കും, ഈ വൈഷ്ണവ ധർമ്മം എന്നും നിലനിൽക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോ ആ പിതാവ് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഈ ഒരു ഉണങ്ങിയ കമ്പ് ഒരിക്കലും അതൊരു മരമാവില്ല അല്ലെ. നമ്മളൊരു മരമാവിട്ട് വരണ്ടിക്കില്ല, അത് ഒന്നിക്കിൽ അതിന്റെ വിത്ത് നടണം, അല്ലെങ്കിൽ അതിന്റെ മുളച്ചു വരുന്ന ഭാഗം നടണം അല്ലെ, അല്ലെങ്കിൽ അതിന്റെ തൈ നടണം, ചെടി നടണം, അങ്ങനെയൊക്കെയാണ് വൃക്ഷം ഉണ്ടാവുക അല്ലെ, ഒരു മരം ഉണ്ടാവുക. എന്നാൽ ഈ ഉണങ്ങിയ കമ്പ് കുഴിച്ചിട്ടത് കൊണ്ട് ഒരിക്കലും മരം ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞു, ഈ വടി കുഴിച്ചിട്ടായി ഒരിക്കലും മരമാവില്ല, അതുകൊണ്ട് തന്നെ നിനക്ക് ഒരിക്കലും കൃഷ്ണാബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കാനും വൈഷ്ണവ ധർമ്മം പ്രചരിപ്പിക്കാനും പ്രയാസമാണ് എന്നുള്ള കാര്യമായിരുന്നു പറഞ്ഞു. മധ്വാചാര്യർ തന്റെ കയ്യിലുള്ള ആ വടി 3 ഭാഗങ്ങളായിട്ട് പൊട്ടിക്കുകയുണ്ടായി. 3 കഷ്ണങ്ങളാക്കി മാറ്റിയിട്ട് അത് അവിടെ മണ്ണിലേക്ക് കുത്തിവെക്കുകയുണ്ടായി. അപ്പോ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ കുത്തിവെച്ചിട്ടുള്ള മരം, ആ വടി വലിയൊരു മരമായിട്ട് മാറുകയുണ്ടായി. അപ്പോ അപ്പോഴാ പിതാവിന് മനസ്സിലായി, ഇവൻ കൃഷ്ണാബോധം എങ്ങും പ്രചരിപ്പിക്കും, വൈഷ്ണവധർമ്മം എല്ലായിടത്തും പ്രചരിപ്പിക്കും, എപ്പോഴും വൈഷ്ണവധർമ്മം നിലനിൽക്കും എന്നുള്ള കാര്യം. നമുക്കിപ്പോഴും ഉടുപ്പിയിലെ അവിടെ പാചകക്ഷേത്രം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, മധ്വാചാര്യരുടെ ജന്മസ്ഥലം. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ മരം ഇപ്പോഴും അവിടെയുണ്ട്. വലിയ പടർന്ന് പന്തലിച്ച് അനേകം ശാഖകളൊക്കെ ആയിട്ട് അതിന്റെ വേര് ഇറങ്ങിയിട്ട് അവിടെയുള്ള കരിങ്കൽ ഭിത്തികളൊക്കെ തുളച്ച് അതൊക്കെ പൊട്ടിച്ചുകൊണ്ട് വളർന്നു വരുന്നു. അപ്പോ അങ്ങനെയുള്ള മായാവാദികളോട് പൊരുതിയിട്ടുള്ള ആചാര്യനായിരുന്നു മധ്വാചാര്യൻ. അവരൊക്കെ ഭഗവാനാണെന്ന് പറഞ്ഞു നടക്കുന്നവരൊക്കെ വാഗ്വാദത്തിലൊക്കെ അവരൊക്കെ തോൽപ്പിച്ചിരുന്നു. അവരൊക്കെ അവിടെ മധ്വാചാര്യരൊക്കെ ചർച്ചയ്ക്ക് വരുന്നു. പിന്നീട് അവർക്കൊക്കെ
ബാത്റൂമിലൊക്കെ പോവേണ്ട ആവശ്യമായിട്ട് വരികയുണ്ടായി. അപ്പൊ അവര് പോവാനായിട്ട് ചോദിച്ചപ്പോൾ മധ്വാചാര്യർ പറഞ്ഞു, വേണ്ട വേണ്ട, നിങ്ങൾ അവിടെ ഇരിക്കൂ, നിങ്ങൾ ഭഗവാനല്ലേ, നിങ്ങൾക്ക് ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലേ? ഭഗവാനാണെങ്കിൽ എല്ലാം കൺട്രോൾ ചെയ്യും, ലോകത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന നിങ്ങൾക്ക് എന്താ, നിങ്ങൾ ഭഗവാനാണെങ്കിൽ സ്വന്തം കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ അവിടെ ഇരിക്കും, പോവല്ല എന്ന് പറഞ്ഞു. പിന്നീട് അവർ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയുണ്ടായി. അപ്പൊ അങ്ങനെ അനേകം മായാവാദികളെയൊക്കെ മാറ്റിയെടുക്കുകയും അവരൊക്കെ കൃഷ്ണഭക്തന്മാരാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു മധ്വാചാര്യർ, അല്ലെ? അതേ പരമ്പരയിൽ വരുന്നതാണ് നമ്മുടെ എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ. അനേകം മായാവാദികളും നിരീശ്വരവാദികളും അവരെയൊക്കെ കൃഷ്ണഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി. പറയുന്നു, വേദാന്ത തത്വചിന്തയുടെ ഏറ്റവും നല്ല ലക്ഷ്യം ഭഗവാന്റെ വിശുദ്ധ നാമം നിരുപദ്രവമായി ജപിക്കുന്നതിലൂടെയാണ്. ഭഗവാന്റെ വിശുദ്ധ നാമം ജപിച്ച് ആനന്ദിക്കുന്ന മഹാത്മാവാണ് പരമോന്നത വേദ ആചാര്യൻ. അപ്പൊ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു കാര്യം ഇതാണല്ലേ, ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളതാണ്. മറ്റുള്ള യത്നങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കലിയുഗത്തിൽ നടത്തുക വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളത്. പിന്നീട് 47-ാമത്തെ ശ്ലോകം. കർമ്മണ്യേവാധികാരസ്തേ മാം ഫലേഷു കദാചന മാ കർമ്മഫലേ ഹേതുർമാതേ സംഗോസ്തി കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. അതിന്റെ ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർ പറയുന്നു, ഫലത്തിൽ ആസക്തനാകാതെ തന്റെ കർത്തവ്യം എന്ന നിലയിൽ യുദ്ധം ചെയ്യാനാണ് കൃഷ്ണൻ അർജുനനോട് ഉപദേശിച്ചത്. യുദ്ധത്തിൽ നിന്നൊഴിഞ്ഞു മാറരുത്. ആസക്തിയുടെ മറ്റൊരു വശമാണ്, അങ്ങനെയുള്ള ആസക്തി ഒരിക്കലും മോചന മാർഗത്തിലേക്ക് എത്തിക്കുന്നില്ല. രണ്ടു വിധത്തിലായും ആസക്തി ബന്ധന ഹേതുവാണ്. അപ്പോ കർമ്മം ചെയ്യാൻ മാത്രം പറയുന്നല്ലേ, അതിന്റെ ഫലം ആഗ്രഹിക്കേണ്ടതായിട്ട് ഇല്ല. പിന്നീട് 48-ാമത്തെ ശ്ലോകം. യോഗസ്ഥ കുരു കർമാണി സംഗം ത്വക്ത്വാ ധനഞ്ജയ സിദ്ധ്വാ സിദ്ധോത്സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. അല്ലയോ അർജുന, ജയാപജയങ്ങളോട് മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. പിന്നെ ഭാവാർത്ഥ ശ്രീല പ്രഭുപാദർ പറയുന്നു, അർജുനൻ ക്ഷത്രിയനാണ്. ആ നിലയിൽ വർണ്ണാശ്രമ ധർമ്മവ്യവസ്ഥയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കേണ്ടതുണ്ട്. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ മുഖ്യ ലക്ഷ്യം വിഷ്ണുവിനെ സംതൃപ്തനാക്കുക എന്നാണ് എന്ന് വിഷ്ണു പുരാണം ഊന്നി പറയുന്നു. ഭൗതിക ലോകത്തിൽ സാർവത്രികമായി കാണുന്നത് പോലെ സ്വയം തൃപ്തിപ്പെടുകയല്ല, കൃഷ്ണനെ ആക്കുകയാണ് വേണ്ടത്. കൃഷ്ണനെ തൃപ്തിപ്പെടുത്താതെ ഒരാൾക്ക് വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയുടെ നിബന്ധനകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനാവില്ല. താൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുവാനാണ് അർജുനനെ കൃഷ്ണൻ പരോക്ഷമായി ഉപദേശിക്കും. ഇപ്പൊ വർണ്ണാശ്രമം അല്ലെ, 4 വർണ്ണാശ്രമങ്ങളുള്ളതല്ലേ, ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം അല്ലെ. അപ്പൊ ഇതിലൊക്കെ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ, ഗൃഹസ്ഥന്മാരായാല് അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അവരെ ഗൃഹമേധികളായിട്ട് മാറും അല്ലെ. എല്ലാം ആശ്രമമാണ്, ഗൃഹസ്ഥ ആശ്രമം. അപ്പോ നമ്മള് ഗൃഹസ്ഥന്മാരായിട്ട് ജീവിക്കുമ്പോൾ എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പൊ ആ വർണ്ണാശ്രമത്തിലെ എല്ലാ ആശ്രമങ്ങളിലും ഭഗവാനാണ് മുൻതൂക്കം കൊടുത്തിട്ട് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഭഗവാനെയാണ് നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടത് എന്ന് പ്രഭുപാദർ എടുത്തു പറയുന്നു. 49ാമത്തെ ശ്ലോകം. ദൂരേണാഹവരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധ ശരണമന്വിച്ച കൃപണാഫലഹേതവ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. ഭാവാർത്ഥ ശ്രീല പ്രഭുപാദർ പറയുന്നു, കൃഷ്ണാവബോധപൂർവമായ പ്രവർത്തനത്തിനു വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായിട്ടും കൈവരും. പിശുക്കന്മാരെ പോലെ നിർഭാഗ്യശാലികൾ തങ്ങളുടെ മാനുഷിക ശക്തി കൃഷ്ണ സേവനത്തിനായി വിനിയോഗിക്കുന്നില്ല. നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിത വിജയം നേടാമെന്ന് പറയുന്നു. അധികം ഭൗതിക ബന്ധങ്ങൾ കുടുങ്ങുവാൻ വേണ്ടി മാത്രം സ്വകർമ്മങ്ങളുടെ ഫലം പിശുക്കന്മാർ മാത്രമേ ആഗ്രഹിക്കുള്ളൂ. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്നവയൊഴികെ എല്ലാ കർമ്മങ്ങളും നികൃഷ്ടങ്ങളാണ്. അവ ജന്മമരണ ശൃംഖലയിൽ മനുഷ്യനെ തുടരെ തളച്ചിരുന്നു. അതുകൊണ്ട് കർമ്മത്തിന് ഹേതുഭൂതനാകാൻ ആരും ആഗ്രഹിച്ചുകൂടാ. എന്ത് ചെയ്യുന്നതും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണനെ സംതൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് ആയിരിക്കണം. പിന്നീട് 50ാമത്തെ ശ്ലോകം. ഈ ശ്ലോകം കൂടി നമുക്ക് എടുക്കാം. മറ്റുള്ള അതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗോ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. അനാദികാലം മുതൽക്കേ ഓരോ ജീവാത്മാവും നല്ലതും ചീത്തയുമായ സ്വന്തം കർമ്മങ്ങളുടെ നാനാവിധ ഫലങ്ങളെ സഞ്ചയിച്ചു പോരുന്നു. തന്റെ മൂലസ്വരൂപത്തിനെ കുറിച്ച് അവൻ നിരന്തരം അജ്ഞനാണ്. സർവവിധേനയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മ പ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാവുക എന്നുള്ള ഭഗവത്ഗീതയുടെ സന്ദേശം ഉൾക്കൊള്ളുമ്പോൾ ഈ അജ്ഞാനം നീങ്ങും. അതുകൊണ്ട് കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് ഉതകുന്ന കൃഷ്ണാവബോധ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. ഹരേ കൃഷ്ണ. 51 മുതലുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് की जय. श्रीमद् भागवतम की जय. भगवद गीता की जय. हरे कृष्ण.